പിങ്ക് പെറ്റൽസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇറച്ചിയും ചിക്കനും ഒക്കെ വെച്ച് പിടി തയ്യാറാക്കാറുള്ളത് പോലെ ചെമ്മീൻ വെച്ചിട്ട് എങ്ങനെ ഒരു പിടി നമുക്ക് തയ്യാറാക്കിയെടുക്കാമെന്ന് ഈ വീഡിയോയിലൂടെ നമുക്കൊന്ന് നോക്കാം. ഈ റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഒരു അരക്കിലോ ചെമ്മീൻ വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിടി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു 3 കപ്പ് അരിപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു 1/2 കപ്പ് തേങ്ങ എടുത്തിട്ട് അതിലേക്കൊരു 2 ടീസ്പൂണോളം പെരുംജീരകം ഇട്ട് കൊടുത്തിട്ട് രണ്ടും കൂടി ചേർത്തൊന്ന് അരച്ചെടുക്കണം. അതിനുശേഷം ഈ അരപ്പും അരിപ്പൊടിയും കൂടി തിളച്ച വെള്ളത്തിൽ വാട്ടി കുഴച്ചെടുക്കണം. ഇനി 1 കപ്പ് തേങ്ങയിലേക്ക് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്തിട്ട് വെള്ളം വറ്റുന്നത് വരെ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ബ്രൗൺ കളറാകുന്നത് വരെ വറുക്കേണ്ടതില്ല, വെള്ളം വറ്റുന്ന പോലെ മാത്രം ഒന്ന് വറുത്തെടുത്താൽ മതി. ഇതൊന്ന് ചൂടാറുമ്പോൾ നന്നായിട്ട് അരച്ചെടുക്കണം. അരിപ്പൊടിയും തേങ്ങയും പെരുംജീരകവും ചേർത്ത് അരച്ചത് ഒന്നിച്ചാക്കി തിളച്ച വെള്ളത്തിൽ വാട്ടി കുഴച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും നമുക്ക് ചെറിയ ഉരുളകളെടുത്ത് പിടിയായിട്ട് ഉരുട്ടിയെടുക്കാം. പൊടി വാട്ടിയെടുക്കാൻ ഒട്ടുമിക്ക പേർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. വീഡിയോ ലെങ്തി ആകുന്നത് കൊണ്ടാണ് ഞാനത് കാണിക്കാതിരുന്നത്. പിടിയെല്ലാം ഏകദേശം ഒരു വലുപ്പത്തിൽ തന്നെ ഉരുട്ടിയെടുക്കുക. മാവ് ഫുള്ളിങ്ങനെ ഉരുട്ടിയെടുത്തിട്ട് നമുക്കിത് തിളച്ച വെള്ളത്തിലോ ആവിയിലോ വേവിച്ചെടുക്കാം. ഞാനിവിടെ ആവിയിലാണിത് വേവിച്ചെടുത്തത്. വൃത്തിയാക്കിയ ചെമ്മീൻ കൂടാതെ ഇതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് ചൂടാക്കിയ തേങ്ങ അരച്ച പേസ്റ്റ്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു 2 ടേബിൾ സ്പൂണോളം ഒന്ന് ചതച്ചെടുത്തത്, പിന്നെ ഒരു 2 സവാള കൊത്തിയരിഞ്ഞതും എടുക്കണം. ഈ റെസിപ്പിക്ക് വേണ്ടി എടുക്കേണ്ടത് കുറച്ച് കറിവേപ്പില, മല്ലിയില, പിന്നെ വേണ്ടത്ര അളവിൽ പച്ചമുളക്. മല്ലിയില നിർബന്ധമില്ലെങ്കിലും കറിവേപ്പില ചേർക്കാതിരിക്കരുത്. ഇനിയൊരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയെ തയ്യാറാക്കുന്നതാണ് ഈ റെസിപ്പിക്ക് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കൊത്തിയരിഞ്ഞ ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് ഇളക്കി നമുക്ക് വഴറ്റി കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഉള്ളിയിലേക്ക് ചേർക്കാം. ഉള്ളി അല്പനേരം ഒന്ന് വഴറ്റി കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇവയെല്ലാം കൂടി ചേർത്ത് നമുക്കൊന്നുകൂടി അല്പനേരം ഒന്ന് വഴറ്റി കൊടുക്കാം. പച്ചക്കറികളുടെ പച്ചമുളകെല്ലാം ഒന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്കതിലേക്ക് തേങ്ങയും മസാലപ്പൊടികളും ചേർത്ത് അരച്ച കൂട്ട് ചേർത്ത് കൊടുക്കാം. ഇതും ഉള്ളിയുടെയൊക്കെ കൂടെ നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. മൂന്നാല് മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുത്തിട്ട് അതിലേക്ക് ഇനി നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ചെമ്മീൻ ചേർത്ത് കൊടുത്തിട്ട് എല്ലാ ചേരുവകളും കൂടി നന്നായി ഇളക്കി യോജിപ്പിച്ച് ഒന്നുകൂടി വഴറ്റിയെടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും നന്നായി ഒന്ന് വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്കൊരു 2 കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കി പോരാത്ത ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്ത് പാകമാക്കിയതിന് ശേഷം ഒന്ന് മൂടി വെച്ച് ചെമ്മീൻ വെന്ത് പാകമാകുന്നത് വരെ നമുക്ക് തിളപ്പിക്കാം. ഏകദേശം 1 മിനിറ്റ് കൊണ്ടൊക്കെ ചെമ്മീൻ വെന്ത് കിട്ടും. ചെമ്മീൻ വെന്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പിടി നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിടിയെല്ലാം ചേർത്ത് കൊടുത്തിട്ട് വളരെ പതുക്കെ ഒന്ന് ചെമ്മീൻ മസാലയുമായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കുക. അല്പം കറിവേപ്പില കൂടി നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് മൂടി വെച്ചിട്ട് എല്ലാ ചേരുവകളും ഒന്ന് യോജിച്ച് കിട്ടാനായി നമുക്ക് അല്പനേരം തിളപ്പിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയും വേണം.
ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി കൊടുത്ത് ഒരു 2-3 മിനിറ്റും കൂടി ഇനി വേവിക്കേണ്ട പണി മാത്രമേ ഉള്ളൂ. അപ്പോഴേക്കും നമ്മുടെ ചെമ്മീൻ പിടി കൂടെ റെഡിയായി കിട്ടും. ഇപ്പോൾ മസാലയും ചെമ്മീനും പിടിയും എല്ലാം നന്നായി യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ആക്കാം. ഇനി നമ്മുടെ ചെമ്മീൻ പിടിയിലേക്ക് നമുക്ക് വറവിട്ട് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ ഒരു 2 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കുക. വറവിട്ട് കൊടുക്കാൻ എണ്ണ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ആദ്യം ഉള്ളി വഴറ്റാൻ ഞാൻ 2 ടേബിൾ സ്പൂൺ മാത്രം എണ്ണ ഉപയോഗിച്ചത്. ഈ ഉലുവ ഇങ്ങനെ വറുത്ത് പൊട്ടിച്ച് അതിൽ ചേർക്കുന്നതാണ് നമ്മുടെ ചെമ്മീൻ പിടിക്ക് ഒന്നുകൂടി ഒരു നല്ല ടേസ്റ്റ് നൽകുന്നത്. ഉലുവ പൊട്ടിത്തുടങ്ങുമ്പോൾ അല്പം ചെറിയ ഉള്ളി പൊടിയായിട്ട് അരിഞ്ഞത് നമുക്കിട്ട് കൊടുക്കാം. വറ്റൽമുളക് കയ്യിലുണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. ഈ വറവ് കൂടി ചെമ്മീൻ പിടിയിലേക്ക് ചേർത്ത് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചെമ്മീൻ പിടി ഇവിടെ വിളമ്പാൻ തയ്യാറായി കഴിഞ്ഞു. ചെമ്മീൻ ചേർത്ത് നമ്മൾ എന്തുണ്ടാക്കിയാലും അതിനൊരു പ്രത്യേക സ്വാദ് തന്നെയാണല്ലോ. അതുപോലെ തന്നെയാണ് ഈ ചെമ്മീൻ പിടിക്കും. വളരെ നല്ലൊരു ടേസ്റ്റാണ്. ബീഫ് കൊണ്ടും ചിക്കൻ കൊണ്ടും പിടി ഉണ്ടാക്കുന്നതിനെക്കാട്ടിയും വളരെയധികം ടേസ്റ്റ് എനിക്ക് ഇതിനാണ് തോന്നിയത്. ഇത് നമുക്ക് രാവിലെയോ ഉച്ചയ്ക്കോ വൈകിട്ട് ചായയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ഇവയൊക്കെ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക, ബെല്ലൈക്കണും ഒന്ന് ക്ലിക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ വിട. വീഡിയോ കണ്ടവർക്കെല്ലാം വളരെയധികം നന്ദി.